ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ബ്രോസ്റ്റഡ് ചിക്കനാണ്. KFC സ്റ്റൈൽ ബ്രോസ്റ്റഡ് ചിക്കനാണ് ഉണ്ടാക്കുന്നത്. സംഭവം ഉണ്ടാക്കൽ വളരെ സിമ്പിളാണ്, പക്ഷേ നമുക്ക് കുറച്ചധികം സമയം വേണ്ടി വരുന്നുള്ളൂ. ആദ്യം തന്നെ ചിക്കൻ നമ്മളൊന്ന് മസാല പുരട്ടി വെക്കൊക്കെ വേണം. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ. അത് എടുത്തിട്ട് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കണം. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. ബാക്കി കുക്കിംഗ് ഒക്കെ വളരെ ഈസിയാണ്. അപ്പോൾ നമ്മളൊരു 1.5 കിലോ ഫ്രഷ് ചിക്കനാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ അത് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മസാല പുരട്ടി വെക്കണം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പൊരിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ചിക്കൻ കഴുകി തുടങ്ങാം. ഓക്കെ, സുഫി, ഇതിലാദ്യം തൈര് ഒഴിക്കല്ലേ? ഇത് ഫുൾ ഒഴിക്കണേ. നാരങ്ങ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് നാരങ്ങ ഒഴിച്ചു. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് അത് ഇട്ട് കൊടുക്കാം. കുരുമുളക് കുറച്ച് വരെ പൊടി മതിയാ. ഉപ്പ് പാകത്തിനിടണം. പോരാ, കുറച്ചും കൂടി വേണം. മുളക് പൊടി കുറച്ചിട്ട് അതൊരു ടേസ്റ്റിന് വേണ്ടി ഇടുന്നതാണ്. ബ്രോസ്റ്റ് ആകുമ്പോൾ ഓവർ എരി ആക്കണ്ട. പോരെ. മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കുറച്ചിടുക. കുറച്ച് വേണം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഉപ്പ് പോരെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കണം. ഈ തൈര് ഒഴിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കണം. എന്നാലേ ശരിക്ക് പിടിക്കുള്ളൂ, ഉപ്പും ഒക്കെ പിടിക്കുള്ളൂ. അതുപോലെ ചിക്കനും നന്നായിട്ട് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് 1 മണിക്കൂറെങ്കിലും നമ്മളൊന്ന് റെസ്റ്റിന് വെക്കണം. അപ്പോൾ അതിന് നമുക്കിതൊരു 1 മണിക്കൂർ റെസ്റ്റിന് വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നമ്മളൊരു 1 മണിക്കൂറിൽ കൂടുതൽ റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രോസ്റ്റിന് വേണ്ട അതിൻ്റെ മിക്സൊക്കെ ചേർക്കണം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ആവിലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ്. നമ്മൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ പൗഡർ എടുത്തിട്ടുണ്ട്, പക്ഷേ അതിൽ കുറച്ച് ഉപ്പ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂണ്, ഒരു 2.5 ടീസ്പൂൺ മൈദപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ചിക്കന് ഇതിൽ നിന്ന് എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ആദ്യം മസാലയിലൊന്ന് ഈ പൗഡറിൽ ഇതിൻ്റെ കവർ മിക്സിനകത്തൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുക. ഇതിന് ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ ആദ്യം ഇതിലൊന്ന് മുക്കിയിട്ട് മാറ്റി വെക്കുക ഓരോന്നോരോന്നായിട്ട്. പിന്നെ നമുക്കിതിന് 2 കോട്ട് ചെയ്യണം. അപ്പോൾ രണ്ടാമത്തെ കോട്ട് നമുക്കിത് നമ്മൾ ഇവിടെ എഗ്ഗ് കലക്കി വെച്ചിട്ടുണ്ട്, അതിലാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഫസ്റ്റ് കോട്ട് നമുക്ക് ഇതിൽ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ ഇതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് അങ്ങനെ മാറ്റി വെച്ചാൽ മതി. രണ്ടാമത് നമുക്ക് മുട്ടയിൽ മുക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് മിക്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വട്ടം കൂടി കോഴിമുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് വെക്കണം. 2 കോട്ട് ചെയ്താലേ കറക്റ്റ് ഇതിൻ്റെ ഒരു മിക്സ് കറക്റ്റ് ആവുള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ കോട്ടിങ് ചെയ്യാം. അപ്പോൾ അതിന് ജസ്റ്റ് കോഴിമുട്ടയിൽ ഒന്ന് മുക്കിയിട്ട് അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കോട്ടിങ്ങും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഓയിൽ ഒഴിക്കാം. ഓയിൽ ശരിക്കും വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മതി, പക്ഷെ നമ്മൾ വീഡിയോക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ചധികം ഓയിൽ ഇതിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിടരുത്, ഒട്ടിപ്പിടിക്കാൻ സാധ്യത. നമുക്ക് ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കന് കറക്റ്റായിട്ട് വേവുന്നതിന് വേണ്ടിയിട്ടാണ്
ചെറിയ പീസാക്കി കട്ട് ചെയ്തത്, അല്ലെങ്കിൽ ചിലപ്പോൾ എന്ന് വെച്ചാൽ ഉള്ളു വേവില്ല ചിക്കൻ്റെ. നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കുക്കറിലുണ്ടാക്കാം. കുക്കറിലുണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ വിസിൽ കൂടിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. നമ്മളിപ്പോൾ അടച്ചു വെക്കുന്നത്, ഈ അടച്ചു വെക്കുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ ശരിക്കും വേകണമെങ്കിൽ ചെറുതായിട്ട് ഒരു 5 മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അല്ലെങ്കിൽ ചിക്കൻ ശരിക്കും വേവില്ല, പുറത്തുള്ള മസാല മാത്രമേ വേവുള്ളൂ. അപ്പോൾ ഇങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ ചിക്കനും അകത്തൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമുക്ക് തുറന്നു നോക്കാം എന്തായാലും ഒന്ന് മറിച്ച് കൊടുക്കണം. പാനിനകത്ത് സ്റ്റീലിൻ്റെ ഒക്കെ കയ്യിൽ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പാന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഒരു സൈഡ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് സൈഡും കൂടി ഒന്ന് വേണം, അടച്ചു വെക്കാം നമുക്ക്. അപ്പോൾ നമുക്കിനി തുറന്ന് വെക്കാം. 2 സൈഡ് അത്യാവശ്യം വെന്തിട്ടുണ്ട് ചിക്കൻ്റെ. അപ്പോൾ നമ്മൾ ആദ്യത്തെ തൊട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ്റെ നല്ല പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വെന്തിട്ടുണ്ട്, അകവും അത്യാവശ്യം വെന്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചത്. അല്ലെങ്കിൽ എന്നിട്ട് പുറം ഭാഗം ജസ്റ്റ് കരിഞ്ഞു പോകും, അകത്ത് വേവില്ല. അപ്പോൾ നമുക്ക് സെക്കൻഡ് റൗണ്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ അധികം ഉള്ളതുകൊണ്ട് നമുക്ക് 2-3 തവണയായിട്ട് പൊരിക്കാനുള്ളതുണ്ട്. കുറേശ്ശെ തന്നെ ഇട്ടിട്ട് നമ്മൾ പൊരിക്കുന്നുള്ളൂ. നേരത്തെ പോലെ നമുക്ക് അടച്ചു വെക്കാം, ഒരു സൈഡ് ആകട്ടെ. അപ്പോൾ നമ്മളെ KFC ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ബ്രോസ്റ്റഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് KFC ആയിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിലും സാധനം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഫുള്ള് അമ്മ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈസി അല്ലേ, സംഭവം ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. നമ്മൾ കുറച്ച് നേരത്തെ മസാല പറ്റി വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി വരുന്നു. ഇഷ്ടമായവരെല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ നിങ്ങളെ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തെത്തിക്കണം. അപ്പോൾ താങ്ക് യു.